ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു വളംപുളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കൊത്തിയരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഒരു ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി വലുതാക്കി അരിഞ്ഞതിനെ ഞാൻ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് തിരിഞ്ഞ് ആരൊക്കെ ആയിട്ടുണ്ട്, അതിനെ നല്ലപോലെ അരച്ചെടുക്കണം. ഞാരൊക്കെ പോയി നല്ലപോലെ കുഴമ്പ് പരുവത്തിൽ അതിനെങ്ങനെ അരച്ചെടുക്കണം. നല്ല ക്രീം പോലെ അരച്ചെടുക്കണം ഇഞ്ചി പച്ചമുളകിനെ. ആദ്യം ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി പച്ചമുളകിനെ ഞാൻ അതിലേക്ക് കടുക് പൊട്ടിച്ച് തേങ്ങാക്കൂത്ത് വറുത്ത് അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുത്ത് മൂപ്പിക്കുകയാണ്. ഇപ്പോൾ ഞാൻ തേങ്ങാക്കൂത്ത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിച്ച് അതിലേക്ക് തേങ്ങാക്കൂത്ത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ഇട്ട് വഴട്ടി ഈ മസാല ഞാൻ ഇത് അരച്ചെടുത്തു കേട്ടോ. നല്ലപോലെ അരച്ചെടുത്ത് ആദ്യം തന്നെ ഇഞ്ചി പച്ചമുളകും നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടി ആഡ് ചെയ്ത് അതിൽ കൂടെ തന്നെ അരച്ചെടുക്കുകയാണ്. ഇഞ്ചി പച്ചമുളക് ആദ്യം അരച്ചെടുത്തിട്ട് അതിൽ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് അരച്ചെടുത്ത് കുഴമ്പ് പരുവത്തിനാക്കി എടുത്തിട്ടുണ്ടത്. അത് എന്നിട്ട് ഇതിലിട്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് വറ്റമുളക് ഇട്ട് പൊട്ടിച്ച് വേപ്പിലയിട്ട് കൊടുക്കുക. അതിലേക്ക് വറ്റമുളക് പൊട്ടിച്ച് നല്ലപോലെ വഴട്ടിയെടുത്ത് മൂപ്പാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലിട്ട് മൂപ്പിക്കണം. നല്ലപോലെ അതിൻ്റെ മല്ലിയുടെ കുത്ത് മാറും വരെ ഇട്ട് മൂപ്പിക്കേണ്ടതുണ്ട്. ആദ്യം ഇത് നല്ലപോലെ വഴട്ടിയെടുക്കട്ടെ. നീ വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതിലോട്ട് അതിലേക്ക് നമുക്ക് മസാല ഇട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കണം. മസാല എന്ന് പറഞ്ഞത് മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടോ. ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഈ കൂട്ടിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം വേണം ഈ അരപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേ അരപ്പെടുക്ക, ഇഞ്ചി, പച്ചമുളക്, മല്ലി, മുളക് പൊടി, ഇത് നമുക്കിതിലേക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കാം. അരപ്പതിലേക്ക് ഇട്ട് അത് മൂക്കും വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി മല്ലിയുടെ കുത്തുമണമൊക്കെ വിടുന്ന വരെ, ഇഞ്ചിയൊക്കെ ഇഞ്ചിയുടെ പച്ചകുത്തൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അത് മുരിഞ്ഞ് വരട്ടെ. അത് വേപ്പിലയും ചേർത്ത് നല്ലപോലെ വഴട്ടിയെടുക്കുക. വേപ്പില മുരിഞ്ഞ് കിട്ടട്ടെ ആണോ. അങ്ങനെ നല്ലതുപോലെ വഴട്ടി മല്ലിയുടെ കുത്ത് വിടുന്നത് വരെ വഴട്ടിയെടുക്കുക. വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പുളി, നമ്മൾ ഈ ഒരു വാളം പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞ് ആ പുളീനെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് അത്യാവശ്യം വെള്ളവും ചേർത്ത് കൊടുക്കണം. പുളി വല്ല കട്ടിയാവണ്ട, അപ്പോൾ ഭയങ്കര പുളിക്കൂത്ത് വരും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൂട്ടി പിഴിഞ്ഞെടുക്കുക. അത് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് വേണം അത് ഇതിലേക്ക് ഒഴിക്കാം. കുറുക്ക് പരുവത്തിന് ഒഴിക്കേണ്ടതില്ല. ഞാനൊരു വളം പുളിയാണ് എടുത്തേക്കുന്നത്. അത് നല്ലപോലെ പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ വഴട്ടി അതിൻ്റെ മണമൊക്കെ പോയി നല്ല കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. പുളീനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനാവശ്യം വെള്ളവും ചേർക്കണം കേട്ടോ. ഞാൻ ആ പുളീനെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പുളീനെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പുളിയിൽ കുറ്റം പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ കൊറ്റനികളുണ്ടായിരുന്നു, അത് ഇങ്ങനെ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈ ഇങ്ങനെ പിടിച്ച് ഒഴിക്കണത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞങ്ങൾക്ക് പുളി ഒഴിച്ച് കുറച്ചും കൂടെ വെള്ളം അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഇത് നല്ലപോലെ വറ്റലായി വന്നിട്ടുണ്ട്. ഞാൻ വറ്റലായപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അഞ്ച് കൊല്ലം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര ഇട്ട് കുറുകി വന്നിരിക്കുന്നതാണിത്. എവർക്കത് ഇഷ്ടമായെന്ന് കരുതുന്നു. വീട്ടിൽ കഴിഞ്ഞ് മുന്തിരി പെട്ടെന്ന്